ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെങ്ങനെ കൊള്ളാമോ? ഹായ്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ തുമ്മൻ പോവുകയാണ്. വീണ്ടും ഞങ്ങൾക്ക് തുമ്മാനൊരാഗ്രഹം, തുമ്മാൻ വീണ്ടും ഒരാഗ്രഹം. പക്ഷെ കമന്റ് വന്നായിരുന്നു തുമ്മി കാണിക്കുന്നത്. എന്ത് കമന്റ് വരുന്നത് അതെല്ലാം ഞങ്ങൾ ചെയ്യുമെന്നല്ലേ നമ്മളെ കൂടെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യും. പാർട്ട് 3 ആട്ടോ, സ്നീസിംഗ് ചാലഞ്ച് പാർട്ട് 3. ബഡ്സ് വെച്ച് ചെയ്തിട്ടുണ്ട്, ചകിരിനാര് വെച്ച് ചെയ്തിട്ടുണ്ട്. കണ്ണിക്കുത്തല് ബഡ്സ് എടുത്തു, ചകിരിനാർ എടുത്തു, അതിന്റെ കൂടെ തന്നെ പൗഡർ എടുത്തു. അപ്പൊ നമ്മൾ ഇന്ന് തുമ്മാൻ പോകുന്നത് എന്നത്തെ പോലെ ചിരിയുടെ കള്ളക്കളി നടക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല. ഉണക്കപ്പുല്ലാണ് കണ്ട് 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 എന്നത്തെ പോലെ ചിന്നിന്റെ കള്ളക്കളി നടക്കത്തില്ല. നീട്ടത്തി എടുത്താലും നീ ഇവിടെ തുമ്മിയിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തുമ്മല് വന്നാലും ഞാൻ പിടിച്ച് പൊത്തി വെക്കും. ഞാൻ തുമ്മത്തില്ലെന്ന് ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യമായത്. എല്ലാ വട്ടം ചിന്നു കളിപ്പിക്കും. ചിന്നു എന്റെ കൂടെ സൗണ്ട് ഉണ്ടാക്കത്ത് ഡബിങ് മാത്രമേ ഉള്ളൂ, ചിന്നു തുമ്മത്തില്ല. അപ്പൊ അറിയോ, ഞാൻ ഇട്ട് തുമ്മൽ വരില്ല. അതങ്ങോട്ട് നല്ലപോലെ ഇടേണ്ട രീതി ഇല്ലണം, ഇട്ടങ്ങോട്ട് കറക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. എന്നത്തെ പോലെ സമയമൊന്നുമില്ല കേട്ടോ, സമയമൊന്നുമില്ല നിന്നാടാ. എന്നത്തെ പോലെ സമയം കൊണ്ട് കയറ്റി കണ്ണി കൊണ്ട് കയറ്റി ഇപ്പൊ ഉള്ള ധൃതേ ഉള്ളൂ. എന്നത്തെ പോലെ സമയമൊന്നും സെറ്റ് ചെയ്യുന്നില്ല. സമയം ഉണ്ടായിരുന്നില്ല. ഇല്ല, അതൊരു സെറ്റ് ആയിട്ട് തുമ്മണം. ഒരു സെറ്റ് 12 മാക്സിമം. ഒരു സെറ്റ് ഏറ്റവും കൂടുതൽ ആര് തുമ്മുന്നത് നമുക്ക് നോക്കാം. അവരാണ് ജയിക്കുന്നേ. ചിന്നന്റെ കള്ളക്കളി നടക്കത്തില്ല. ഞാൻ തുമ്മല് വന്നാലും ഞാൻ പിടിച്ചു വെക്കും തുമ്മാതെ. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാട്ടോ, സ്റ്റാർട്ട് ചെയ്യാ. കേറുന്നില്ല, അത് ഇത്ര വലുതായിരുന്നു. ഇത് കൊണ്ട് കേറാതിരുന്ന കള. ചിന്നു തോർത്തൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഇതിലൊരു ഇല വെച്ചാക്കാവേ. ഇത് കൊണ്ടുകയറും. പക്ഷേ എനിക്ക് തുമ്മൽ വന്നു. നല്ല ഉണക്കലായവര് കൊണ്ട്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, ഇക്കൂസ് താഴെ ഇക്കൂസിന്റെ മാമച്ചിയുടെയും മാമിയുടെയും കൂടെ തോട്ടിലാണ്. ഓ, ഇത് നടക്കുന്നു. എനിക്ക് ഇക്കൂസിന്റെ സൗണ്ട് അവിടുന്ന് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇക്കൂസിന്റെ മാമച്ചയെ വിളിക്കുന്ന സൗണ്ട്. അയ്യോ, എന്റെ പുല്ലൊക്കെ തെറിച്ചു. ഞാൻ മൂക്കിലിട്ട തുമ്മലേതാ. എനിക്ക് പേടിയാ ചിന്നുവിന്, എനിക്ക് പേടിയാ ചിന്നു. ഞാൻ മാറിയിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നീ തുമ്മ. ഞാൻ തുപ്പത്തില്ല, നീ പറഞ്ഞു. അയ്യോ, ഇത് ഭയങ്കര പാടാട്ടോ. ഇത് മൂക്ക് കൊണ്ട് മുറിയാതിരുന്നാ കൊള്ളാം. അവിടെ പുല്ല് നിൽക്കുന്നുണ്ട്. ബഡ്സ് ഇട്ട് ചെയ്തല്ലേ നമ്മള്. ഇനി അടുത്ത ഏതാന്നറിയാമോ? പാർട്ട് 4 ഏതാന്നറിയാമോ? മുളക് കൂടി എടുത്ത് വിതറുക. ഇത് ഭയങ്കരമായിട്ട് കൊണ്ടുതരും. വേറെ ഇതേപോലെ കണ്ണിന് മടക്കം വേണം. പക്ഷെ നിനക്ക് തുമ്പിയ ഞാനാ കൂടുതൽ. നീ എടുത്തു. ഞാൻ മടക്കി ഇത്രയും വലുതാക്കി എന്തിനാന്ന് എനിക്കറിയത്തില്ല. ക്യാമറ ഇത് എവിടാ? ഞാനിതുണ്ടോ, ഇത് മടക്കി ഇത്രയും വലുതാക്കി ചിന്നതാക്കി. ഇത് നല്ല ഓലക്കാലായിരുന്നു. ഇക്കൂസിന്റെ സൗണ്ട് ഇവിടെ കേൾക്കുന്ന കേട്ടോ. വെള്ളത്തിൽ ഒരു സെറ്റ് അവൻ കുളിച്ചിട്ട് പോയതാ. ചിന്നു വരുന്നത് ഞാൻ മാറും. അല്ല, ഞാൻ ക്യാമറയുടെ താഴെ ഇങ്ങനെ കുഞ്ഞു ഇങ്ങനെ കിടന്നില്ല. വരുന്നില്ല ആ ഒരു പച്ചപ്പുല്ലേ, താമരപ്പുല്ലേ. അങ്ങനെ തുമ്മ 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 പച്ചയല്ലേ? ചിന്നു തുടക്കാൻ തോർത്തൊക്കെ എടുത്ത് ഞാൻ ഇവിടെ തോർത്തൊന്നും എടുത്തില്ല. ഒരു സെറ്റ് 5 എണ്ണം
ഒരു സെറ്റ് 5, ഒരു സെറ്റ് 2. എനിക്ക് ഓർമ്മ കളയാൻ പോകുന്നില്ല. ഇക്കൂസ് വരുന്നത് പിന്നെ ചെയ്ത് തീർത്തില്ലെങ്കിലല്ലേ ഇക്കൂസ് ചെയ്തിട്ട് കുത്താൻ നിൽക്കും. നല്ലതല്ലേ കുത്തിക്കൊണ്ട് പനി അങ്ങോട്ട് മാറി തൊണ്ടയൊക്കെ ശരിയായി വന്നതേ ഉള്ളൂ. ഇതിലൂടെ അവിടെ തെബിച്ചായിരുന്നു. ഏറ്റവും കൂടുതൽ ഞാനാ വശത്തുള്ളത്. ഏറ്റവും കൂടുതൽ ആരും തുള്ളുന്നല്ല, പിന്നെ അടുപ്പിച്ചിരിക്കുന്നു. പക്ഷെ എനിക്ക് സെറ്റ് 2 ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്ക് 5-6 ഒരുമിച്ച് പോയതന്നെ. എനിക്ക് തുമ്മലിടെ ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ നല്ല വൃത്തിക്ക് തുമ്മിതുകൊണ്ട് എന്നെ കണ്ണു കണ്ട ചിന്ന എന്നെ കുത്തിപ്പൊട്ടി ഈ വായുവിൽ നിന്ന് പിടിച്ചെടുക്കുവാണോ? ഇങ്ങനെ ആക്കിയിട്ടാണ് തുമ്മുന്നത്. ഇതിനിടയ്ക്ക് ജിന്നു പറഞ്ഞില്ലേ തുമ്മുന്നിടം കണ്ടുപിടിച്ചോ? ആ ഇവിടെ കാണാൻ കുത്തിയ പോലെ ഇത് തുമ്മിയിട്ട് പനിയാന്ന് പറഞ്ഞ അമ്മ തല്ലിക്കൊല്ലു. അടുത്ത പ്രാവശ്യം തുമ്മ മൂക്ക് കാണത്തില്ല. പിന്നെ ഒന്നും പറയുന്നില്ല. ഞാൻ ഒരു മിനിറ്റ് മൂക്ക് ചീറ്റിട്ട് വരാം. ഇല്ലെന്നിട്ടാ ശരിയതില്ല, പണിയാകും. ചിന്നു 6 മൂക്കില തോർത്തു. അയ്യോ 6 മൂക്കില മൂക്ക് ചൊറിയുന്നു. ചിന്നു 6 തോർത്തില മൂക്ക് തുടയ്ക്കുന്നത് എനിക്കിപ്പൊ അറിയണം. സോറി. എനിക്ക് സംസാരിക്കാൻ സമയം ഞാനിങ്ങനെ മൂക്ക് താഴെ എന്റെ കണ്ണു കാണിക്കാനോ പറഞ്ഞത് തുമ്മാനോ പറഞ്ഞേ. ഇതുവഴി ഒരു വെട്ടം പോയല്ലോ. നന്നായിരിക്കുന്നു, വളരെ നന്നായിരിക്കുന്നു. ഞാനൊരു കാര്യം നടത്തിയിട്ട പിന്മാറത്ത് നടക്കുന്നില്ല. പക്ഷെ എഴുതി വെച്ചായിരുന്നു എത്ര തമ്മിലുണ്ട്. കൗണ്ട് ചെയ്ത് നീ വീഡിയോ എടുത്ത് കൗണ്ട് ചെയ്ത്. സാധാരണ മിക്ക വീഡിയോ എടുത്തെങ്കിലും ചിന്നിന്റെ കടത്തരങ്ങൾ കിട്ടാനാണ് പതിവ്. ഞാൻ വേണ്ട കണക്കൊന്നും കണ്ടത് തുമ്പിട്ടുണ്ട് കറക്റ്റായിട്ട്. നിന്റെ തുമ്മുന്നിടം അടഞ്ഞു പോയി. പറയുന്നതൊക്കെ കുഴഞ്ഞു പോകുന്നു. കണ്ടുപിടിച്ചു ഇത് തമ്മിൽ അടുപ്പിത്തുമ്മേ. സെറ്റായിട്ട് ചുമച്ചാ മതിയോ? അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നത്. അമ്മ എന്തോ എന്നെ എന്തോ ഒക്കെ ആക്കുവാന്നൊക്കെ.
അപ്പുറത്തും അപ്പുറത്തും ഉള്ളവരൊക്കെ വിചാരിക്കും ഇവിടെ എന്തോ മാരക അസുഖം പിടിച്ച് കിടക്കുവാന്ന്. എനിക്ക് വയ്യ എനിക്ക് വയ്യ. കണ്ണൊക്കെ ചൊറിയുന്നു. നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ ഇതല്ലേ, സ്നീസിങ് ചാലഞ്ച് അല്ലേ ആദ്യം ചെയ്തത്? രണ്ടാമത് ചെയ്തു. ആണോ? ആദ്യം ചെയ്തത് അതാണോ? അതെല്ലാം നമ്മുടെ മിക്ക വീഡിയോ ചലഞ്ച് വീഡിയോസ് ആയിരുന്നു. അതേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ചലഞ്ച് വീഡിയോ ആയിട്ട് വരും. അത് പറയാൻ വേണ്ടിയായിരുന്നു. മാറ്റമൊന്നും ഇല്ലെന്ന് ഞാൻ നോക്കി. ഈ 2-3 ദിവസം കൊണ്ടേ ഉള്ളു വേറെ വേറെ വീഡിയോസ് വരുന്നല്ലേ, വ്ളോഗായിട്ട്. അല്ലെ മൊത്തം ചലഞ്ച് വീഡിയോസ്. എല്ലാം ചലഞ്ച് വീഡിയോ ഇടാൻ ഞങ്ങൾക്ക് ഇഷ്ടം. തുമ്മ ഇല്ല, എനിക്ക് ഒരേ തുമ്പ് മതി. എന്റെ തുമ്പ് മതി. എന്നെ ചൊറിയുന്ന ദേശത്തിലേക്ക് കൊച്ചിനെടുത്ത് ഇടിക്കാൻ തോന്നുക. എനിക്ക് ചൊറിയില്ല, മൂക്ക് ഭയങ്കരമായിട്ട് ചൊറിയുന്നു. എന്നാലേ എല്ലാം പോയതാ. സൂപ്പറായിട്ട് എനിക്ക് മൂക്ക് പറഞ്ഞതാണ് വയ്യ. ആ കുത്തിയിട്ട് കുത്തിയിട്ട് അതിനകത്ത് പുഴു ഉണ്ടായിരുന്നു. ചൊറിഞ്ഞിട്ടേ എനിക്ക് വയ്യായിരിക്കും. പുഴു ഉണ്ടെങ്കിൽ ചിന്നു പുഴുവിനെ പിടിച്ച് തരട്ടെ. അതിപ്പോ കേറിപ്പോയി എന്തുവാ കൊണ്ടുവന്ന് തേക്കും. അത് എനിക്ക് മൂക്ക് കുടിക്കുന്ന വേണ്ട, തേക്കണ്ട. ഞാനും തേക്കട്ടെ. നീ സോറി, തുമ്മാൻ വേണ്ടി ഇങ്ങനെ കുരുത്തിരിക്കരുത്. തുമ്മാൻ വേണ്ടി ഞാൻ നിർത്തി. ഞാൻ സ്റ്റോപ്പ് ചെയ്തേ. ഞാൻ ചോദിച്ചു തുമ്മുന്നത് അവിടെ ചോദിച്ചായിരുന്നു. വെള്ളത്തിൽ കുളിക്കാവോ? അപ്പുറത്തെ പിള്ളേ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ആരെങ്കിലും വിചാരിക്കും, കേൾക്കുന്നവര് വിചാരിക്കും ഇവിടെ കേൾക്കുന്നവര് വിചാരിക്കും ഇവിടെ അസുഖം പിടിച്ച ആരാണ്ടോ കിടപ്പുണ്ടെന്ന്. ഇപ്പൊ അപ്പുറത്തെ പുള്ളി കേട്ടോ, അപ്പുറത്തെ അങ്കിളോ കേട്ടോ. അപ്പുറത്തെ അങ്കിള് വന്നിട്ട് ചോദിച്ചു, ആരോ ഇത്ര വലിയ തുമ്മുന്ന അവാർഡ് അയ്യോ വയ്യേ, എന്നെ താങ്ങിയെടുത്തോ. ഞാൻ പാടുള്ളത് ഉണക്കപ്പുല്ലിട്ടാ ഞങ്ങൾ രണ്ടുപേരും നിർത്തി. വേറൊന്നല്ല, ഇത് മൂക്കലിട്ട് ഉണക്കപ്പുല്ല്. ക്യാമറ ഉണക്കപ്പുല്ലിട്ട് കുത്തി കുത്തി വേദന എടുക്കും. തുമ്പോ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് ബഡ്സ് ചെയ്യാന്ന്. ഞാൻ മലയാളത്തിൽ പറഞ്ഞു ബഡ്സ് ചെയ്യാന്ന്. അപ്പൊ അല്ല, ബഡ്സ് നമ്മൾ ആദ്യം ചെയ്തതല്ലേ. അപ്പൊ ഞാൻ ഫസ്റ്റ് പറഞ്ഞത് തോർത്തിന് പിടിക്കാൻ കൊള്ളത്തില്ല. അപ്പൊ ഫസ്റ്റ് സൗണ്ട് ആണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ പറഞ്ഞത് തോർത്തിന്റെ നൂല് വെച്ചിട്ട് നമുക്ക് അറിയത്തില്ലേ, സ്കൂളിൽ പോകുമ്പോഴേ ഇഷ്ടമല്ലാത്ത പീരീഡ് വരുമ്പോഴേ ഞാൻ പറയട്ടെ, സ്കൂളിൽ പോകുമ്പോ ഇഷ്ടമല്ലാത്ത പീരീഡ് ഒക്കെ വരുമ്പോഴേ ഈ ഉടുപ്പിന്റെയോ ഷോളിന്റെയോ നൂലിങ്ങനെ പറിച്ചെടുത്തിട്ട് അതിങ്ങനെ തിരിക്കും. ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് കേട്ടി കിടക്കും. എന്നിട്ട് രണ്ട് തുമ്മുമ്പോ കണ്ണിക്കൂടെ വെള്ളമൊക്കെ വന്ന് തലവേദന എടുക്കുമല്ലോ. അപ്പൊ അങ്ങോട്ട് മാറിപ്പോയി കവന്ന് കിടക്കാം പീരീഡ് കഴിയുന്നത്. ചുമ്മാ പറഞ്ഞ അങ്ങോട്ടെ ഈ വീഡിയോ കാണുന്നവരാരും വിശ്വസിക്കരുത്. ഞാൻ ചുമ്മാ പറഞ്ഞു, സ്കൂളിൽ പോയി അങ്ങനെ ചെയ്തിട്ട് പിന്നെ തല്ലുകൊണ്ട് എന്നോട് വരരുത്. ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങള് നൂലെടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പുറകെ കണ്ടു കുറച്ച് കരിഞ്ഞ പുല്ല് നിൽക്കുന്നത് കണ്ട് അങ്ങനെ പോയി പുല്ല് പറിച്ചോണ്ടത് കേട്ടോ. പക്ഷെ ഇത് കമ്പായിട്ട് ഉണക്ക കമ്പായിട്ട് പുല്ലല്ലേ ഇത്, കമ്പ് ഉണക്ക കമ്പ്. തുമ്മി കഴിഞ്ഞപ്പോ മൂക്കൊക്കെ നീറിട്ട് ഭയങ്കരമായിട്ട് നീർന്നു. നല്ല ഉണങ്ങി ഇതല്ലോ, ഉണങ്ങി സൂചി കണക്കായി. പക്ഷെ 2 വട്ടം ചെയ്തപ്പോഴും ഉണ്ടല്ലോ സൗണ്ടിന് കുഴപ്പമില്ലായിരുന്നു.
കുഴയുന്നേ ഉള്ളായിരുന്നു സംസാരം എനിക്ക് കുഴയുന്നേ ഫസ്റ്റിലെ ഉള്ളായിരുന്നു. ഇഷ്ടപ്പെട്ടെ. സംസാരം കുഴയുന്നേ ഉള്ളായിരുന്നു. ബഡ്സ് സംസാരം കുഴയുന്നേ ഉള്ളായിരുന്നു. പക്ഷെ ഈ കേട്ടോണ്ടുള്ള സൗണ്ട് അടിച്ചു പോയി. ഒന്നേ സൗണ്ട് ഇല്ലായിരുന്നു. എല്ലാവർക്കും സൗണ്ട് ഇവിടെ വന്നതേ ഉള്ളായിരുന്നു. ടൂർ പോയേക്കാൻ നിനക്ക് ഇപ്പഴല്ലേ സൗണ്ട് വന്നത്? ഇപ്പഴാ സൗണ്ട് വന്നത്. ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തി കേട്ടോ. ആരാ ജയിച്ചേ? വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ അല്ലേ? വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ച ആരാ ജയിച്ചത്. എനിക്കറിയത്തില്ല ആരാ ജയിച്ചത്. എനിക്കറിയത്തില്ല. എന്റെ അഭിപ്രായം ഏത് വീഡിയോ ഇനി ഞാൻ പറയട്ടെ, ഏത് വീഡിയോക്കകത്ത നിന്റെ അഭിപ്രായം അല്ലാത്തത് നീ തോറ്റൊന്നും ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ തന്നെ പറയുന്നുണ്ട്. കമന്റ് ചെയ്തേരെ എന്താ ഞാൻ ഏറ്റവും കൂടുതൽ അങ്ങനെങ്കിലും ഒരു ആശ്വാസം ചിഹ്നം കിട്ടും. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ കമന്റ് ചെയ്തേ, സപ്പോർട്ട് ചെയ്യുക. കമന്റ് ചെയ്തല്ലേ മറ്റേ അല്ല കേട്ടോ, കമന്റും ചെയ്തേരെ. നിങ്ങൾക്ക് അഥവാ ഞങ്ങൾ എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെങ്കിലോ, വേറെ വ്ലോഗ് ചെയ്യണമെങ്കിലോ, ചലഞ്ച് ചെയ്യണമെങ്കിലോ, കുക്കിംഗ് വീഡിയോ ചെയ്യണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ കൂടെ അറിയിക്കുക. ഞങ്ങൾ പറ്റുന്നതാണെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിരിക്കും. ഞങ്ങളുടെ ഫസ്റ്റ് ഇൻട്രോ വീഡിയോക്കകത്ത് കമന്റ് വന്നതാണ് ഇത്, സ്നീസിംഗ് ചാലഞ്ച്. അത് കഴിഞ്ഞ് ഇന്നലെയും വന്നു. അപ്പൊ പിന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അത് കേൾക്കത്തില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ചെയ്യാൻ മിച്ചുവിനെ കിടത്തി ഇറക്കിയിട്ട് വീഡിയോ ചെയ്യാൻ വന്നിരിക്കും. വീഡിയോ വരും, ക്യാമറ ഓണാണ്. ശരി, വാ നിർത്തിയിട്ട് വാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.